തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ മുഖ്യ ഉപജീവന മാർഗമാണ് മത്സ്യബന്ധനവും മത്സ്യവില്പനയും. മത്സ്യം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ: ഹൃദയാഘാതത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു, വിറ്റമിൻ ഡിയുടെ നല്ല ഭക്ഷണ സ്രോതസ്സാണ്, പ്രധാനപ്പെട്ട പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു, തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാം, കുട്ടികളിൽ ആസ്മ തടയാൻ സഹായിച്ചേക്കാം. അടുത്തതായി എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചേരുവകൾ: 1/2 കിലോഗ്രാം ചെമ്മീൻ വൃത്തിയാക്കിയ ശേഷം ബൗളിലെടുക്കുക. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി അരമണിക്കൂർ മാറ്റിവെക്കുക. അടുത്തതായി മാറ്റിവെച്ചിരിക്കുന്ന ചെമ്മീൻ മീഡിയം ഫ്ലെയിമിൽ പൊരിച്ചെടുക്കുക. ഇനി 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എണ്ണയിൽ നന്നായി വഴറ്റുക. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയതിനു ശേഷം കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് ഒന്നുകൂടി വഴറ്റി മൂടി വെക്കുക. തക്കാളി വെന്തതിനു ശേഷം മൂടി തുറന്ന് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം പൊരിച്ചു വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുക. അതിനോടൊപ്പം മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കുക. ഇതാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന വിധം.